തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിലെ എം സ്വരാജ് സുപ്രീംകോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ചു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് കെ ബാബു സുപ്രീംകോടതിയെ സമീപിച്ചാൽ തന്റെ ഭാഗം കൂടി കേൾക്കണമെന്ന ആവശ്യം. തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത് ഹർജി നിലനിൽക്കുമെന്നാണ് ഹൈക്കോടതി വിധി. ഇടുക്കി കഞ്ഞിക്കുഴിയിൽ അഞ്ചംഗ കുടുംബം വിഷം കഴിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ DGP ഉത്തരവ്. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എറണാകുളം റേഞ്ച് DIG നിർദ്ദേശം. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്നാണ് കുടുംബം കൂട്ടാത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കാസർഗോഡ് പാണത്തൂരിൽ ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്നു. പുത്തൂരടക്കം സ്വദേശി ബാബുവാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. ഭാര്യ സീമന്തിനിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മദ്യപിച്ചെത്തിയ ബാബു ആദ്യം ഭാര്യയെ ആക്രമിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിന് സമീപം ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച അപകടം. ബൈക്ക് യാത്രികനായ മാങ്ങോട് മില്ലുംപടിയിലെ മാണിത്തൊടി വീട്ടിൽ ഉമ്മർ മരിച്ചു. 50 വയസ്സായിരുന്നു. ഓട്ടോ ഡ്രൈവർക്ക് പരിക്ക്. ലൈംഗിക പീഡനത്തിനിരയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റ്. ചെങ്ങമനാട് പോലീസ് അറസ്റ്റ് ചെയ്തത് എറണാകുളം പുത്തൻവേലിക്കരയിൽ താമസിക്കുന്ന തൃശൂർ മേലൂർ സ്വദേശി റോഷനെ. 14-കാരി ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ മാസം. തിരുവനന്തപുരം ബെഞ്ചക്കോട് CV നഗറിൽ വൻതോതിൽ വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിവന്ന പ്രതി അറസ്റ്റിൽ. പാങ്ങാപ്പാറ വികാസ് നഗറിൽ രതീഷാണ് പിടിയിലായത്. 18 കുപ്പി വിദേശ മദ്യം പിടിച്ചെടുത്തു. ബിവറേജസിൽ നിന്ന് വൻതോതിൽ മദ്യം സ്റ്റോക്ക് ചെയ്ത് ഡ്രൈഡേ ദിവസങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു വിൽപ്പന. മലപ്പുറം വടപ്പുറം പാലത്തിന് താഴെ കുതിരപ്പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ പോലീസും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും മൃതദേഹം കരയ്ക്ക് കയറ്റി നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. എറണാകുളം പെരുമ്പാവൂർ അറക്കപ്പടിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ഹെറോയിനുമായി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അസം സ്വദേശി നിസാമുദ്ദീനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് 22.47 ഗ്രാം ഹെറോയിൻ പിടിച്ചെടുത്തു. വിപണിയിൽ 3 ലക്ഷം രൂപ വില വരും. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പാ നിയമപ്രകാരം നാടുകടത്തി. നടപടി ഈരാറ്റുപേട്ട സ്വദേശി റോജൻ മാത്യുവിനെതിരെ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ലൈസൻസോ മറ്റ് രേഖകളോ ഇല്ലാതെ ഇടപാടുകാർക്ക് പണം പലിശയ്ക്ക് കൊടുത്ത കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടുത്തുരുത്തി മാന്നാർ മൂലേക്കുന്നത്ത് വീട്ടിൽ സാബു മത്തായിയാണ് കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ ഇയാൾ ഇടപാടുകാരിൽ നിന്ന് അനധികൃതമായി ഈടായി വാങ്ങി സൂക്ഷിച്ചിരുന്ന ചെക്കുകളും ആധാർ കാർഡ് കോപ്പികളും കണ്ടെടുത്തു. കൊല്ലത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ യുവതി പിടിയിൽ. അറസ്റ്റിലായത് കല്ലുംതാഴം സ്വദേശി സുഗന്ധി. കഴിഞ്ഞ വർഷമാണ് ചവറയിലെ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച യുവതി 80,000 രൂപ തട്ടിയെടുത്തത്. പാറശാലയിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന യുവതിയെയും ഇതര സംസ്ഥാനക്കാരനായ ജീവനക്കാരനെയും വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. ദൃശ്യങ്ങളും പുറത്തുവന്നു. വീടിനോട് ചേർന്ന മുറിയിൽ താമസിക്കുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെയാണ് ആദ്യം മർദ്ദിച്ചത്. തടയാൻ ചെന്ന യുവതിയെയും മർദ്ദിച്ചതായി പരാതി. മാലിന്യ സംസ്കരണ ബോധവൽക്കരണത്തിനായി കോഴിക്കോട്ട് പനങ്ങാട് ശുചിത്വ സന്ദേശ വാഹന പ്രചരണ ജാഥ. വർദ്ധിച്ചുവരുന്ന ഖരമാലിന്യ വിപത്തിനെക്കുറിച്ചും പരിസര ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരിക്കൽ ലക്ഷ്യം. എന്റെ കേരളം പ്രദർശന വിപണന മേള നാളെ മുതൽ 15 വരെ പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. വൈകിട്ട് 6 വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ സ്വയംഭരണ മന്ത്രി MB രാജേഷ് അധ്യക്ഷനാണ്. കോഴിക്കോട്ടെ പെരുവണ്ണാമൂഴി ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുടുംബങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഫാമിലി പാസ് വിതരണം ചെയ്തു. ഫെസ്റ്റ് April 23 മുതൽ May 7 വരെ പെരുവണ്ണാമൂഴി ഡാം പരിസരത്ത്. ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാർണിവൽ, ജലോത്സവം, പുഷ്പമേള, ബോട്ടിംഗ്, ഇക്കോ ടൂറിസം, പവലിയൻ, വനയാത്ര ഉൾപ്പെടെയുള്ള പരിപാടികൾ. തറിയിൽ തുണി നെയ്യുന്നത് നേരിട്ട് കാണാൻ അവസരമൊരുക്കി കൊച്ചിയിലെ എന്റെ കേരളം മെഗാ പ്രദർശനമേളയിൽ ചേന്നമംഗലം കൈത്തറി സ്റ്റാൾ. പ്രദർശനമേള ആരംഭിച്ച 6 ദിവസം പിന്നിടുമ്പോൾ തറിയിൽ നെയ്യുന്നത് നേരിട്ട് കാണാനും തുണിത്തരങ്ങൾ വാങ്ങുന്നതിനും നിരവധി ആളുകൾ മേളയിലെത്തി. വയനാട്ടിലെ കെൻസ വെൽനസ് സെന്ററിന്റെ നിയമവിരുദ്ധ കെട്ടിടങ്ങളുടെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. തരിയോട് പഞ്ചായത്തിന്റെ നടപടി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിനെ തുടർന്ന് ബാണാസുര സാഗർ ഡാമിന് സമീപത്തെ കൂറ്റൻ കെട്ടിടങ്ങൾ ഉയരപരിധി ലംഘിച്ചാണ് നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ പോത്ത് വളർത്തൽ പദ്ധതി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PLക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട 8 കർഷകർക്ക് ഒരു പോത്തിൻകുട്ടിയെ വാങ്ങുന്നതിനായി 8,000 രൂപ വീതം ധനസഹായം നൽകി. വയനാട് പയ്യമ്പള്ളിയിൽ യുവാവിന്റെ കൈവിരലുകൾ അറ്റു. മീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തോട്ട കൈയിലിരുന്ന് പൊട്ടിയതാണെന്ന് നിഗമനം. പയ്യമ്പള്ളി മലയിൽ പീടികയിൽ ഷെൽജുവിനാണ് പരിക്കേറ്റത്.
ദാസനക്കരയിൽ ബേക്കറി കടയുടമയാണ് പരിക്കേറ്റ ഷെൽജു. യൂട്യൂബ് വീഡിയോകളുടെ സഹായത്തോടെ ഡ്രോൺ നിർമ്മിച്ച് പോളിടെക്നിക് വിദ്യാർത്ഥി എന്റെ കേരളം മെഗാപ്രദർശന വിപണനമേളയിൽ ഇവ പ്രദർശിപ്പിച്ചു. കോതമംഗലം പോളിടെക്നിക് കോളേജിലെ രണ്ടാം വർഷ ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയായ എം കാർത്തിക് നിർമ്മിച്ച ഡ്രോണുകൾ പ്രദർശിപ്പിച്ചത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാൾ. ആനമങ്ങാട് മണലായ മുതുകുറിശി റോഡിൽ പ്രവൃത്തി ആരംഭിക്കുന്നതിനാൽ മറ്റന്നാൾ മുതൽ പ്രവൃത്തി തീരും വരെ ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ മറ്റു റോഡുകൾ ആശ്രയിക്കണമെന്ന് നിർദ്ദേശം. ഏപ്രിൽ 18 സുൽത്താൻ ബത്തേരി അൽഫോൺസ കോളേജിൽ വെച്ച് നടക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു. ലോട്ടറി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗം ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഉദ്ഘാടനം ചെയ്തത്. ദേശീയ പഞ്ചായത്ത് അവാർഡിൽ കേരളത്തിന് നേട്ടം. ആലപ്പുഴയിലെ ചെറുതന ഗ്രാമപഞ്ചായത്ത് മികച്ച ശിശു സൌഹൃദ പഞ്ചായത്തായി. സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൌകര്യങ്ങളിൽ ആലപ്പുഴയിലെ വീയപുരം ഗ്രാമപഞ്ചായത്ത് രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തി. ജലപര്യാപ്തതയ്ക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനം നേടി. സൽഭരണ വിഭാഗത്തിൽ തൃശൂർ അളഗപ്പ നഗർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. എറണാകുളം പള്ളുരുത്തിയിൽ നിർത്തിയിട്ട കാറിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്തു. 4 ചാക്കുകളിലായാണ് കാറിൽ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കൊച്ചി കടവന്ത്ര പി ആൻഡ് ഡി കോളനി നിവാസികളെ പുനരധിവസിപ്പിക്കാനായി നിർമ്മിക്കുന്ന ഭവന സമുച്ചയത്തിന്റെ പണി അവസാനഘട്ടത്തിൽ. ലൈഫ് മിഷനുമായി സഹകരിച്ച് GCDA വീട് നിർമ്മിക്കുന്നത്. കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച് മഴയ്ക്ക് മുമ്പ് പണി പൂർത്തിയാക്കാൻ ശ്രമം. കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന താലൂക്ക് തല അദാലത്ത് ഇടുക്കിയിൽ അടുത്ത മാസം നടക്കും. അദാലത്തിലേക്കുള്ള പരാതികൾ നേരിട്ടും ഓൺലൈനായും 15 വരെ നൽകാം. കൊച്ചി നഗരത്തിലെ അജൈവ ഖരമാലിന്യം പ്രത്യേകം ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം വ്യാപാര സംഘടനകളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്നു. കോർപ്പറേഷൻ വിവിധ വ്യാപാര സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇതോടെ മാർക്കറ്റ് റോഡ്, ബ്രോഡ്വേ അടക്കമുള്ളിടത്ത് അജൈവ മാലിന്യ നീക്കത്തിന് വഴിതെളിക്കും. മെട്രോ യാത്ര കൂടുതൽ ജനകീയമാക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി കൊച്ചി മെട്രോ MD ലോക്നാഥ് ബെഹ്റ. 2 മാസത്തിന്റെ യാത്രക്കാരുടെ എണ്ണം 100,000 ഉയർത്തുകയാണ് ലക്ഷ്യം. ഇതിനായി സാങ്കേതിക വിദ്യ കൂടുതലായി പ്രയോജനപ്പെടുത്തും. കൊച്ചി വൺ മൊബൈൽ ആപ്പ് നിരവധി പേർ ഡൌൺലോഡ് ചെയ്തിട്ടുണ്ടെന്നും ബെഹ്റ. ആലപ്പുഴ ടൗൺ റോഡ് നെറ്റ്വർക്ക് ഈ മാസം 11 മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. YMCA ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി PA മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ സജി ചെറിയാൻ, PE പ്രസാദ് എന്നിവർ മുഖ്യാതിഥിയാകും. ചേർത്തല ഇരുമ്പ് പാലം പുനർനിർമ്മിക്കുന്നതിന് കിഫ്ബി 20 കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകിയതായി മന്ത്രി PE പ്രസാദ്. കാലപ്പഴക്കം ചെന്ന പഴയ പാലം പൊളിച്ച് വീതിയുള്ള പുതിയ പാലമാണ് നിർമ്മിക്കുന്നത്. 31 മീറ്റർ നീളവും 14 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം. മലപ്പുറം തിരൂർ ക്ലാരിമുച്ചിക്കലിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 30 പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. തിരൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് വരികയായിരുന്ന ബസ്സും മലപ്പുറത്തു നിന്ന് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാറും പിറകിലുണ്ടായിരുന്ന കാറും അപകടത്തിൽപ്പെട്ടു. തൃശൂർ കോടന്നൂരിൽ മകന്റെ മർദ്ദനമേറ്റ് അച്ഛൻ കൊല്ലപ്പെട്ടു. കോടന്നൂർ സ്വദേശി ജോയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. മകൻ റിജോയെ ചേർപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ്. വീടുകളുടെ പെർമിറ്റ് അപേക്ഷാ ഫീസുകൾ വർദ്ധിപ്പിച്ചതിൽ വയനാട് വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ ധർണ നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണം പൂർത്തിയായ വയനാട് ഇല്ലിച്ചുവട് അടിവാരം റോഡ് തുറന്നു നൽകി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് ചെയർപേഴ്സൺ ബീന കരിമാങ്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK വിജയൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് എലത്തൂർ ട്രെയിൻ തീവായ്പ് കേസിൽ കസ്റ്റഡിയിൽ വിട്ട പ്രതി ഷാരൂഖ് സെയ്ഫി എന്നും ചോദ്യം ചെയ്യും. ഇന്നലെ വൈകിട്ടും രാത്രിയും നടത്തിയ ചോദ്യം ചെയ്യൽ കാര്യമായ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കൃത്യത്തിന് പിന്നിൽ ആര്, ഗൂഢാലോചനയുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. തുടർന്ന് വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. ട്രെയിൻ തീവായ്പ് കേസിൽ കൂടുതൽ പരിശോധനയ്ക്ക് അന്വേഷണ സംഘം. ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഷാറൂഖിന്റെ യാത്രയുടെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. യാത്രയിൽ ഷാറൂഖിന്റെ ഫോൺ ഓഫായതിൽ അടക്കം ദുരൂഹതയുണ്ടെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം. ഒപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്നതിലും വ്യക്തത തേടി അന്വേഷണ സംഘം. താമരശ്ശേരിയിൽ പ്രവാസി വ്യാപാരിയെ 4 സംഘം തട്ടിക്കൊണ്ടുപോയി. പരപ്പൻപൊയിൽ സ്വദേശി ഷാഫിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണമെന്ന് പോലീസ് സംശയം. ഭീഷണിപ്പെടുത്തിയതായി നേരത്തെ ഷാഫി പരാതിപ്പെട്ട 2 പേർ കസ്റ്റഡിയിൽ.
സംഘമെത്തിയത് മുഖം മറച്ചെന്ന് ഷാഫിയുടെ ഭാര്യ സാനിയ. വന്നത് നാലംഗ സംഘം. ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ തന്നെയും കാറിലേക്ക് വലിച്ചിട്ടു. ഡോർ അടയ്ക്കാൻ പറ്റാത്തതിനാൽ അല്പദൂരം പോയ ശേഷം ഇറക്കിവിട്ടെന്നും സാനിയ. ഡോർ അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ കുറച്ച് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഞാൻ എന്നെ അവിടെ ഇറക്കിയിട്ട് ഡോർ വെച്ച്. ഇസ്രായേൽ നഗരമായ ടെല്ലാവീവിൽ കാറിടിച്ചു കയറ്റി നടത്തിയ ആക്രമണത്തിൽ ഒരു ഇറ്റാലിയൻ വിനോദസഞ്ചാരി കൊല്ലപ്പെട്ടു. ഏഴു പേർക്ക് പരിക്കേറ്റെന്ന റിപ്പോർട്ട് അക്രമിയെ സുരക്ഷാ സേന വധിച്ചു. വെസ്റ്റ് ബാങ്കിൽ വെടിവയ്പിൽ രണ്ട് ഇസ്രായേലി വനിതകൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാന നഗരത്തിൽ ആക്രമണം. ഹമാസ് ചാവേറുകളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇസ്രായേൽ. ദില്ലി ബംഗളൂരു ഇൻഡിഗോ വിമാനത്തിൽ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച യാത്രക്കാരൻ. യാത്രക്കാരനെ CIS. തമിഴ്നാട് ദണ്ഡിഗൽ ജില്ലയിലെ നത്തത്തിന് സമീപം ഓടുന്ന ബസ്സിൽ യുവതിയെ വെട്ടിക്കൊന്നു. സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ പകയിൽ ഭർതൃ സഹോദരനാണ് കൊല നടത്തിയത്. ഗണവായ്പട്ടി സ്വദേശി ദമയന്തിയാണ് കൊല്ലപ്പെട്ടത്. കൊലയാളി രാജാംഗം ഒളിവിൽ. ദേശീയ വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷയും പ്രമുഖ അഭിഭാഷകയുമായ ഡോക്ടർ പൂർണിമ അദ്വാനി അന്തരിച്ചു. 63 വയസ്സായിരുന്നു. അർബുദ രോഗ ചികിത്സയിലിരിക്കുകയാണ് അന്ത്യം. 2002-2005 കാലയളവിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറി എട്രിബ്യൂട്ട് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. പാഠപുസ്തകങ്ങളിൽ ചരിത്രം അപൂർണമായി ചിത്രീകരിക്കാനുള്ള കേന്ദ്ര നീക്കം അംഗീകരിക്കാനാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത്തരം നീക്കത്തെ ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ നിന്ന് ചെറുക്കം. പാഠഭാഗങ്ങൾ വെട്ടിമാറ്റിയ NCERT നടപടിക്ക് ബദലായി അനുയോജ്യമായ പാഠഭാഗങ്ങൾ ചേർത്ത് സംസ്ഥാനത്ത് പാഠപുസ്തകങ്ങൾ വികസിപ്പിക്കുമെന്നും മന്ത്രി. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ പറവൂർ പനയക്കുളങ്ങര സ്കൂളിന് സമീപം ജനകീയ ഭക്ഷണശാലയ്ക്ക് തുടക്കം. എച്ച് സലാം MLA ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽ 7 ലക്ഷത്തോളം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ ഭക്ഷണശാല 2 CDS അയൽക്കൂട്ടത്തിൽ അംഗങ്ങൾ ചേർന്നാണ് നടത്തുന്നത്. സമസ്ത മേഖലയിലും അടിസ്ഥാന സൌകര്യ വികസനത്തിന് പ്രാമുഖ്യം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നതെന്ന് ധനമന്ത്രി KN ബാലഗോപാൽ. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പ്രളയത്തിൽ തകർന്ന കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇളങ്കാട് മ്ലാക്കര പാലത്തിന്റെ പുനർനിർമ്മാണം പുരോഗമിക്കുന്നു. പാലം നിർമ്മാണത്തിനായി MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 60 ലക്ഷം രൂപ. എത്രയും വേഗം പാലം പണി പൂർത്തിയാക്കുമെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA. കോട്ടയം പുത്തനങ്ങാടി കുന്നിൻപുറത്ത് ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയ മൊബൈൽ ടവർ നീക്കം ചെയ്യുന്നതിന് നടപടികൾ തുടങ്ങി. ഉപയോഗശൂന്യമായ ടവർ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് നടപടി. കിഴക്കൻ കാൽവരി എന്നറിയപ്പെടുന്ന ഇടുക്കിയിലെ എഴുകും വയൽ കുരിശുമലയിലേക്ക് ദുഃഖവലിയുടെ ഭാഗമായി നടന്ന പീഡാനുഭവ യാത്രയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും മല കയറാനെത്തിയിരുന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിലിന്റെ നേതൃത്വത്തിൽ കുരിശുമല ദേവാലയത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ നടന്നു. ആലപ്പുഴ കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി ഇടവക ദേവാലയത്തിൽ ഫാദർ ലിജോ കുഴിപ്പള്ളിയുടെ നേതൃത്വത്തിൽ പീഡാനുഭവ യാത്ര പുനരാവിഷ്കരിച്ചു. സ്നേഹത്തിന്റെ സന്ദേശം ലോകത്തിന് പകരാൻ ഓരോ വ്യക്തിയും തയ്യാറാകണമെന്ന് വചന സന്ദേശത്തിൽ ഫാദർ ലിജോ കുഴിപ്പള്ളി പറഞ്ഞു. വയനാട് മാനിക്കാവ് മഹാശിവക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം നടന്നു. ചൂതുപാറയിൽ നിന്ന് ആരംഭിച്ച സ്വയംവര ഘോഷയാത്രയിൽ രുക്മിണിയെ യജ്ഞവേദിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു. വയനാട് മാരിയമ്മൻ ദേവീ ക്ഷേത്രോത്സവത്തിന് തുടക്കം. ക്ഷേത്രസമിതി പ്രസിഡന്റ് KRAJAN ഉത്സവത്തിന് കൊടിയേറ്റം നിർവഹിച്ചു. ചടങ്ങിൽ സമിതി അംഗങ്ങളും 100-ലേറെ വിശ്വാസികളും പങ്കെടുത്തു.